എനിക്കുമുണ്ട് അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ പൊന്നുള്ളൊരു പെണ്ണൊരുത്തി. മണിച്ചേട്ടനെ അപമാനിക്കുന്ന രീതിയിലുള്ള രീതിയിലേക്കാണ് ഒരു ചില പ്രവർത്തനങ്ങളൊക്കെ. നമ്മുടെ മണിച്ചേട്ടനെ അനുകരിക്കുന്ന പുള്ളി പോയോ? ഒരിക്കലും ഒരാൾക്ക് മണിച്ചേട്ടനെ കഴിയില്ല. പലരും ഞാൻ കണ്ടിട്ടുണ്ട് കാവ്യം കൊണ്ട് കൊടുത്ത് കറുത്ത ഷർട്ട് ഇട്ട് ഷോൾ ഇട്ട് ഒരു കണ്ണടയും വെച്ചൊരു കുറിയും തൊട്ട് വിഷ്ണു ഉണ്ണികൃഷ്ണനും സംവിധാനം ചെയ്ത വെടിക്കെട്ട് എന്ന സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഹലോ നമസ്കാരം. ഹലോ നമസ്കാരം. ഞങ്ങളെ ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരൊക്കെ? ഞാനുണ്ട്, കൃഷ്ണകുമാറുണ്ട്, ശശി കുളപ്പുള്ളിയുണ്ട്, നമ്മുടെ എല്ലാം ബാബുട്ടുണ്ട്. ടൂറ് പോലെട്ടാ, ഞങ്ങള് പ്രോഗ്രാം വന്നു കൊണ്ടുപോവാ. പ്രോഗ്രാം പറഞ്ഞു കഴിഞ്ഞാല് എഞ്ചിനീയേഴ്സിന്റെ ഒരു പ്രോഗ്രാം അവിടെ ഒരു സ്റ്റഡി ക്ലാസ് ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അതിന് ഇന്നത്തെ എന്റർടൈൻമെന്റ് ഷോ ഞങ്ങളാണ് ഭയങ്കര മഴയാണ് പുറത്തൊക്കെ, ഗംഭീര മഴ, ഗംഭീര മഴയാണ് പുറത്തൊക്കെ. മുമ്പിൽ ഒരു ബസ് പോണ കാണിക്ക പടച്ചോൻ, ഒരു പടച്ചോൻ പോകുന്നുണ്ട്. ഈ പടച്ചോനാണ് നമ്മുടെ എല്ലാം. അങ്ങനെ പടച്ചോൻ ഉണ്ടെങ്കിലേ നമുക്ക് പരിപാടി കണക്കുള്ളൂ. ഈ പടച്ചോൻ നമ്മുടെ മുമ്പിൽ പോകുന്നുണ്ട്, പടച്ചോന്റെ പുറകെ ഞങ്ങളും പോകുന്നുണ്ട്. പിന്നെ ഇന്ന് സ്റ്റേജ് പ്രോഗ്രാം ആണ്. അപ്പൊ ഞങ്ങൾ ഇന്ന് ആർട്ടിസ്റ്റായിട്ട് മൂന്ന് ആർട്ടിസ്റ്റ്, ആ ബാക്കിലുള്ള ആർട്ടിസ്റ്റ് ആണ്. നമ്മുടെ എല്ലാ കാര്യങ്ങളും ചെയ്തിരുന്ന ബാബേട്ടനാണ്. നമുക്കുള്ള എല്ലാവിധ സൗണ്ട് സംവിധാനങ്ങളും എല്ലാം ചെയ്തിരുന്ന, എല്ലാ സഹായം ചെയ്തിരുന്ന ആളാണ്. പിന്നെ ഇത് അറിയാലോ, കൃഷ്ണകുമാർ ആലുവ, അതായത് പാവപ്പെട്ട, വളരെ പാവപ്പെട്ടവനാ. ഒരുപാട് വേദികളില് കലാഭവൻ മണിയുടെ ഭൂമണി എന്നൊക്കെ നമുക്ക് യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കാവുന്ന ഒരു പച്ചയായിട്ടുള്ള കലാകാരൻ. അതായത് നമ്മൾ കേട്ടുന്ന നമ്മൾ കോമഡി ആയിട്ട് പറയട്ടെ, അതായത് കലാഭൂമണിയെ അനുകരിക്കുന്ന ഒരുപാട് കലാകാരന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷെ അവരൊക്കെ എന്താ വെച്ചാല് കുറ്റപ്പെടുത്തല്ല, മനുഷ്യനെ അപമാനിക്കുന്ന രീതിയിലുള്ള രീതിയിലേക്കാണ് ഒരു ചില പ്രവർത്തനങ്ങളൊക്കെ. കാരണം ജീവിക്കുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും സംസാരിക്കുന്നതും ഒക്കെ മനുഷ്യേട്ടൻ. മനുഷ്യേട്ടൻ അങ്ങനെ അല്ലട്ടോ, ഞാൻ മനുഷ്യേട്ടൻ എങ്ങനെ അറിയോ, മനുഷ്യേട്ടൻ ഒരിക്കലും അങ്ങനെയൊന്നല്ല. വളരെ വളരെയധികം ഒരു കാരണം റിയലിസ്റ്റിക് ആയിട്ട് നമ്മൾ സാധാരണ ഇപ്പൊ കണ്ട ആയിരിക്കും അത് മണിച്ചേട്ടനാന്ന്. സാധാരണ ഇന്നലെ ഇന്നലെ ഒരു സംഭവം ഉണ്ടായി. ഇന്നലെ നമ്മള് പ്രോഗ്രാമിന് ചെന്ന് കഴിഞ്ഞിട്ട് പ്രോഗ്രാം കഴിഞ്ഞ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ അതിനു മുമ്പ് ഫിഗറിൽ നിൽക്കുന്ന സമയത്ത് ആ ചേച്ചി നന്നായിട്ട് വർത്തമാനം പറഞ്ഞു. ഏതൊക്കെ കഴിഞ്ഞ ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോ ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ല. അല്ല, നമ്മുടെ മണിച്ചേട്ടനെ അനുകരിക്കുന്ന പുള്ളി പോയോ? അപ്പൊ ഞാനായിട്ട് ഇരിപ്പുണ്ട്, ഇതേ ഇരിക്കുന്നത് ഇയാളാണ് മണിയുടെ ഫിഗർ ചെയ്ത്. അയ്യോ, ആളും മൊത്തത്തിൽ മാറിയല്ലോ എന്ന് പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ പ്രത്യേകത വെച്ചാല് കൃഷ്ണകുമാറിനെ കാണുമ്പോ നമുക്ക് അങ്ങനെ ഒരു ഫീൽ ഉണ്ട്, സാധാരണ ഒരു കലാകാരൻ. പക്ഷെ വേദിയിൽ നിൽക്കുമ്പോ അത് നമുക്ക് എന്താ പറയാ, ഒരു മണിച്ചേട്ടൻ നമ്മുടെ മുന്നിൽ വന്നിക്കാൻ അതേ ഫീലാണ് അല്ലെ ശശിയെ, നമുക്ക് അതൊരു ഭയങ്കര ഒരു ഫീലിംഗ് ആണ്. അത് അതാണ് ശരി കലാകാരൻ. മിമിക്രി എന്ന് പറഞ്ഞാൽ ഇമിറ്റേഷൻ, നമ്മളൊരു ഒരാളെ അനുകരിക്കുകയാണ്. അല്ല, ജീവിതത്തിലെ ഒരിക്കലും ഒരാൾക്ക് മണിച്ചേട്ടനാ കഴിയില്ല. അത്ര മഹാനായിട്ടുള്ള ആ കലാകാരനാവാൻ അയാൾക്ക് മാത്രമേ പറ്റുള്ളൂ. അത് നമുക്ക് ഒരിക്കലും അവനെ പറഞ്ഞില്ല. ഇനി കുറച്ചു നേരം പുള്ളീനെ ബാബുനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അവന്റെ മണിച്ചേട്ടന്റെ വേറെ കോമഡി എന്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ അത് മണിച്ചേട്ടനെ അനുകരിക്കുന്ന ചില ആളുകളുണ്ടല്ലോ, ഞാൻ ഒരിക്കലും കൂടെ പറഞ്ഞിട്ടുണ്ട്. അതൊന്നും പറയാം. അത് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എന്റെ കോമഡി എന്താണെന്നറിയോ, അതായത് പിന്നെ മണിച്ചേട്ടൻ എപ്പോഴും അനുകരിക്കുന്ന ആളാണ്. അത് എപ്പോഴും മണിച്ചേട്ടൻ പോലെ തന്നെ സംസാരിക്കുള്ളൂ. എന്താണ് അങ്ങനെയല്ലേ, അങ്ങനെയൊക്കെ പറയുള്ളൂ. അങ്ങനെയൊന്നല്ല മണിച്ചേട്ടൻ പറയുന്നത്. അപ്പൊ ഇവന് രണ്ടെണ്ണം വിടുന്ന സംഭവമൊക്കെ ആകുമ്പോ സ്വന്തമായിട്ടുള്ള ഗ്ലാസ് ഒക്കെ ഉണ്ട്, സ്വന്തമായിട്ട് ബാഗിൽ ഗ്ലാസ് കൊണ്ടുവരും. മറ്റേ കൂട്ടുകാരന്മാർ കുപ്പി ഒട്ടിക്കുമ്പോ ഈ ഗ്ലാസ് കൊണ്ടുവച്ച് കൊടുക്കും. അതിന് സ്വന്തമായിട്ട് ഗ്ലാസ്സാണ്. അപ്പോ ഇയാള് ഗ്ലാസ് വരണം അടിച്ചിട്ട് ഗ്ലാസ് അവിടെ വെച്ചിട്ട് ബാത്റൂമിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോ അവനെ ഗ്ലാസ് കാണാനല്ല. അപ്പൊ ഇയാള് മണിച്ചേട്ട ആ ഒരു അനുകരിക്കുന്ന ആളുണ്ടെങ്കിൽ പറയുന്ന രീതിയാ, ഗ്ലാസ് എന്തിയേ, എന്റെ ഗ്ലാസ് എന്തിയേ, അതേ സ്റ്റൈൽ. അത് അപ്പോഴും തന്നെ ഞാനട്ടോ, ഞാൻ വന്നോണ്ടിരിക്ക പ്രോഗ്രാമിന്. അങ്ങനെ ഒരുപാട് ആളുകളുണ്ട്. ഇത് ജീവിതത്തില് സ്റ്റേജിൽ മാത്രം ചെയ്യുന്നതിന് പകരം അദ്ദേഹത്തിന് ശരീരത്തിൽ ആവാഹിച്ച് ജീവിതത്തിൽ മൊത്തം കൊണ്ടുനടക്കുന്ന ഒരുപാട് കലാകാരന്മാരുണ്ട്. ഞാൻ
വളരെ അതിനോട് യോജിക്കാത്ത ഒരാളാണ്. കാരണം മണിച്ചേട്ടന് അങ്ങനെ ചെയ്ത് നിങ്ങൾ വൾഗറായിട്ട് കാണിക്കരുത്. അദ്ദേഹം ഇപ്പം ഞാനും മണിച്ചേട്ടനെ അനുകരിക്കുന്ന ആളാണ്. അത് വേദിയിൽ മാത്രം ഒരിക്കലും നമുക്ക് കലാഭിമണി ആവാൻ സാധിക്കില്ല. അയാളുടെ കഴിവും അയാളുടെ ഒരു പ്രശസ്തിയും എല്ലാം കൊണ്ടും ഒരുപാട് ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് കലാഭവൻ മണിച്ചേട്ടൻ. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ വ്യക്തിനെ ഇങ്ങനെ തരം താത്തി കാണാൻ എനിക്ക് തോന്നിയേക്കുന്നത് അങ്ങനെയാണ്. ഇങ്ങനെ ഇങ്ങനെ കടത്ത് കാണിക്കുമ്പോൾ, അത് കാരണം സ്റ്റേജിൽ ചെയ്യേണ്ട ഒരു സാധനം ജീവിതത്തിൽ എല്ലായിടത്തും ചെയ്യുക. റോട്ടിലും കടന്നുറങ്ങുമ്പോഴും എല്ലായിടത്തും ഇത് തന്നെ, സംസാരവും ശൈലിയും ഫിഗറും പലരും ഞാൻ കണ്ടിട്ടുണ്ട്. കാവ്യമുണ്ട് എടുത്ത് കറുത്ത ഷർട്ടിട്ട് ഷോളിട്ട് ഒരു കണ്ണടയും വെച്ചൊരു കുറിയും തൊട്ട് നടക്കണം. ഒരിക്കലും അങ്ങനെ ആവാൻ പറ്റൂലല്ലോ. പിന്നെ എന്തിനാ അതങ്ങനെ അങ്ങനെ നടക്കുന്നത്? അവരുടെ ഐഡന്റിറ്റി കളഞ്ഞിട്ടാണ് അവർ നടക്കുന്നത്. നടക്കണവർ നടക്കണ്ട, അവരുടെ ഒരു ആഗ്രഹമല്ലേ മണിച്ചേട്ടനെ പോലെ നടക്കുക എന്ന് പറയുന്നത്? ചിലരുടെയൊക്കെ ആഗ്രഹമല്ലേ അവരങ്ങനെ നടക്കട്ടെ. നമ്മള് സ്വന്തമായിട്ട് ഐഡന്റിറ്റി വേണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇങ്ങനെയും ചെയ്യാം, അങ്ങനെ ചെയ്യാം. അല്ല, അത് ചെയ്തോട്ടെ. നമ്മൾ അവരോട് നെഗറ്റീവ് അല്ല പറഞ്ഞു. അത് അത് അങ്ങനെ കാണുമ്പോ എന്തോ ഒരു നമുക്ക് മണിച്ചേട്ടനോട് അത്രേ ഉള്ളൂ. അല്ലാണ്ട് അവരിപ്പോ ചെയ്യുന്നതിൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. അപ്പൊ അതങ്ങനെ. അപ്പൊ പിന്നെ അടുത്തായിട്ട് നമ്മള് നമ്മുടെ ബ്രേക്ക് റേഡറില് ശശികുളപ്പുള്ളി ഇതാണ് പറഞ്ഞ് പരസ്യം ചെയ്യാന്ന് പറയുന്നത്. പറഞ്ഞ് പരസ്യം വേറെ കാര്യമുണ്ട്, നമുക്ക് പബ്ലിസിറ്റി ചെയ്യാൻ വേറെ ആരുണ്ടാവില്ല, നമ്മൾ തന്നെ ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങള് കുറച്ച് ആൾക്കാർ ഞങ്ങളെ തന്നെ ബൂസ്റ്റ് ചെയ്യാം. അപ്പൊ ശശിചേട്ടൻ അടുത്ത മാസം 28 ഇറങ്ങാൻ പോകുന്ന ബിബിൻ, എന്റെ സുഹൃത്തായ ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും സംവിധാനം ചെയ്ത വെടിക്കെട്ട് എന്ന സിനിമയിൽ ഒരു നല്ലൊരു കഥാപാത്രം ചെയ്തിട്ടുണ്ട്. ഇല്ല, ഞാൻ പോയില്ല, ഞാൻ ചോദിച്ചില്ല, അതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. ചെറിയൊരു വേഷങ്ങളുള്ളൂ, ശശിയെ പോലത്തെ ആൾക്കാരെ മാത്രമേ വിളിക്കുന്നുള്ളൂ. നമുക്ക് അതിന്റെ മുമ്പ് ഒരു പടം കൂടെ ഇറങ്ങാണ്ട് അത് നിങ്ങൾ ചോദിച്ചിട്ടുമില്ല. മൈനമി സഴകൻ നമ്മുടെ പ്രിയ സുഹൃത്തായിട്ടുള്ള ബിനു, ബിനു തൃക്കാക്കര. ബിനു തൃക്കാക്കര നല്ല പ്രധാന വേഷം നായകനായിട്ട് അഭിനയിച്ച സ്ക്രിപ്റ്റ് എഴുതിയുള്ള പടം, സ്ക്രിപ്റ്റ് എഴുതി അടിപൊളിയായിട്ട് അഭിനയിച്ചൊരു നൗഫൽക്ക. അതായത് നമ്മുടെ യമണ്ടൻ പ്രേമകഥയൊക്കെ ചെയ്ത നൗഫൽക്ക രസികരാജ നമ്പർ വൺ എന്നാണ് ഞങ്ങളുടെ ഒക്കെ ഒരു എന്താ പറയാ ഒരു സാരഥി. മിമിക്രിക്കാരുടെ ഒരു വഴികാട്ടിയായിരുന്നു രസികരാജ എന്ന് പറയാം. തീർച്ചയായിടും ആരൊക്കെ പങ്കെടുക്കാൻ പറ്റില്ല, സന്തോഷമൊക്കെ പങ്കെടുത്ത ഒരുപാട് ആർട്ടിസ്റ്റുകളാണ് ബിബിൻ ജോർജും വിഷ്ണു ഉണ്ണികൃഷ്ണനും ശശി ഏട്ടനും രമേശ് ഏട്ടനും. ബിബിനൊക്കെ എപ്പോഴും സ്നേഹമാണ്, സ്നേഹം സ്നേഹമുള്ളതുകൊണ്ടാണ് ഇതില് വേഷമില്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സ്നേഹമുള്ളതുകൊണ്ടാണ് ഇതില് വേഷം കിട്ടിയത്. ഓക്കെ, അപ്പൊ എന്തായാലും സ്നേഹത്തിന്റെ ഭാഗത്ത് എന്തായാലും വെടിക്കെട്ടും അഴകനൊക്കെ ഉഷാറോടെ. അതിനു മുമ്പ് ഞങ്ങൾ സിനിമ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ സിറാജ് ഫാന്റസി സംവിധാനം ചെയ്ത തട്ടുകട മുതൽ സെമിത്തേര് വരെ. നല്ല ജഗദീഷേട്ടന്റെ കൂടെ നല്ലൊരു വേഷം ശശി ചെയ്തിരുന്നു, ഞാനും ചെയ്തിരുന്നു, നല്ലൊരു കഥാപാത്രം ചെയ്തിരുന്നു. അത് തിയേറ്ററിൽ വന്നു. ഒരു നിർഭാഗ്യവശാൽ നമുക്കതൊരു 19 തിയേറ്ററിലാണ് റിലീസ് ചെയ്തിട്ടുള്ളൂ പടം. ഇനി OTT വരും. OTT വരുമ്പോ എല്ലാരും കാണാം. പലരും പരാതി ഉണ്ട് കാരണം കാണാൻ പറ്റിയില്ല എന്നുള്ളൊക്കെ ഉണ്ട്. ഒരു പരാതിയും ഉണ്ട്, കാരണം പലരുടെയും നിയറസ്റ്റ് തിയേറ്ററുകളിൽ ആ പടം വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഞാൻ കണ്ടത് പാലക്കാട് നിന്നാണ്. അപ്പോ എല്ലാരും കാണും ആ പടം, OTTയിൽ വരുമ്പോ കാണും. ഡയറക്ടർക്കും അടുത്ത സുഹൃത്ത സിറാജിക്ക ഒരുപാട് കഷ്ടപ്പാടുകൾക്കൊടുവിലാണ് ഒരു സിനിമ അദ്ദേഹം ചെയ്തത്. എന്റെ എല്ലാം എനിക്കറിയാം. കഥാ തന്തു ഡെവലപ്പ് ചെയ്യണ മുതൽ ഞാൻ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു വേഷം ചെയ്ത് വീണ്ടും കൂടെ തന്നെ ഉണ്ടായി. അപ്പോൾ ഞങ്ങൾ ഇന്ന് തേക്കടിയിലാണ് പ്രോഗ്രാം. ശശി കുളപ്പുള്ളി കൂടെയും ഇൻവോൾവ് ആയിട്ടുള്ള ഒരു സംഘടനയുണ്ട്, ഡാൻസ് ഫെഡ് എഞ്ചിനീയേഴ്സിന്റെ. അതെ അതെ. അല്ല, ഇതിന് വേറൊരു ഭയങ്കര ഒരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഞാൻ ഇത്രയും കാലമായിട്ട് പോകാത്തൊരു സ്ഥലമാണ് തേക്കടി. ഫസ്റ്റ് ട്രിപ്പാണത്. ഞാൻ തേക്കടിക്ക് വന്നിട്ടുണ്ട്. ഓ, അപ്പൊ എന്റെ ഒരു ആദ്യത്തെ ഞങ്ങള് രണ്ടുപേരുടെ ബാബു കുളപ്പുള്ളി കുറച്ച് മുന്നോട്ടിക്കാം ബാബു.
അദ്ദേഹമാണ് നമ്മുടെ സൗണ്ട് കാര്യങ്ങളൊക്കെ ഓപ്പറേറ്റ് ചെയ്തതും നമുക്ക് സ്റ്റേജിലേക്ക് വേണ്ട എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തും ഞങ്ങളെ സ്റ്റേജിലേക്ക് ആനയിക്കപ്പെടുന്നതും ഇദ്ദേഹത്തിന്റെ ഒരു കഴിവ് കൂടിയാണ്. അദ്ദേഹത്തിനും ഇരിക്കട്ടെ ഒരു യമണ്ടൻ താങ്ക്സ്. ഓക്കെ, എന്തായാലും ഈ ഒരു യാത്ര, ഈ കലാകാരന്മാരെ സംബന്ധിച്ചിടത്തോളം യാത്രകൾ എപ്പോഴും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. ഞങ്ങളെ പോലുള്ള ആൾക്കാർക്ക് പ്രോഗ്രാം വഴി നമുക്ക് ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ കാണാൻ പറ്റും. അങ്ങനെയൊക്കെ ഒരു ഭാഗ്യമുണ്ട്. അത് എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും നമുക്ക് ചിലപ്പോൾ ഈ യാത്രയിലൂടെ ടെൻഷൻ ഉണ്ടോ? ടെൻഷൻ ഉണ്ട്. ഇന്നിപ്പോ ഞാൻ പോരുമ്പോ മോന് നല്ല പനിയാണ്, നല്ല രാത്രി മുതൽ നല്ല പനിയാണ്. ഇന്ന് രാവിലെ അത് നമുക്കേ നമ്മള് ജനങ്ങൾ ഇപ്പൊ നമ്മള് ഷൊർണൂർ പ്രോഗ്രാം ഉണ്ട്, ഞങ്ങൾക്ക് ആ പ്രോഗ്രാമിന് തയ്യാർ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി നമ്മൾ ഇരിക്കുന്ന സമയത്ത് എന്റെ വീട്ടിൽ നിന്ന് കോൾ വരുന്നത്, അപ്പൊ വീണിട്ട് കൈ ഒടിഞ്ഞു പറഞ്ഞിട്ട് നമുക്ക് എന്താ സ്റ്റേജ് കയറി ചിരിപ്പിക്കാണ്ടിരിക്കാൻ പറ്റില്ല. നമ്മളെ ഏറ്റവും പ്രോഗ്രാം അതാണ് കലാകാരന്മാരുടെ ഒരു ഗതിയും ഒരു ദുർഗതിയും നമ്മളൊരു യോഗമാണ്. അതൊക്കെ ശശി ഇപ്പൊ അതാ ഭയങ്കര ടെൻഷനിലാണ്, ഇപ്പൊ വരുന്ന മകന് പനിയാണ്, പക്ഷെ അതൊക്കെ അങ്ങനെ പൊക്കോളും. അതെ, തീർച്ചയായിട്ടും നമ്മളൊരാളെ ചിരിപ്പിക്ക അല്ലെങ്കിൽ സന്തോഷിപ്പിക്കുക എന്ന് പറയുന്നത് കാശ് കൊടുത്താലൊന്നും കിട്ടുന്ന പരിപാടിയല്ല. കുറച്ച് കാശ് തന്നിട്ട് ഞാൻ കുറച്ചേരം സന്തോഷിക്കാം, അവിടെ നിന്ന് ഇത്തിരി സന്തോഷം തട്ടേ എന്ന് പറഞ്ഞ് കിട്ടില്ല. അത് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാരെ എന്തായാലും ഞാൻ ഇപ്പൊ ഒരു നമ്മളിപ്പോ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കാണല്ലോ, എന്തായാലും ഇപ്പൊ ഫിഗർ ഒന്നും ഇപ്പൊ എന്തായാലും രണ്ടുപേരും എനിക്കുമുണ്ട് അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ പൊന്നൊഴകുള്ളൊരു പെണ്ണൊരുത്തി, എനിക്കുമുണ്ട് അങ്ങേ വീട്ടിൽ ഇഷ്ടത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റുപോകണ പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, പൊന്നഴകുള്ളൊരു പെണ്ണൊരുത്തി, മാനത്തെ വെള്ളി വീതാനിച്ച വെട്ടം വീർ മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില, അവൾ കാലത്തെ എനിക്കൂല മുറ്റ മടിക്കൂല പലും കൂടി തേക്കൂല നീ, മായിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തില, കാലത്തെ നിക്കൂല മുറ്റ മടിക്കൂല പല്ലും കൂടി തേക്കൂല നീ. അതുപോലെ കൃഷ്ണമാർ നമ്മളെ മറ്റേ ഒരു പേരാണല്ലോ, ഒരു അതിന്റെ ഡിവോഷൻ ഉണ്ട്, അതുപോലെ ഒറിജിനൽ പാട്ടും ഉണ്ട്. ഡിവോഷൻ വേണോ ഒറിജിനൽ വേണോ? ഒറിജിനൽ ഡിവോഷനിലേക്ക് രണ്ടും പാടാട്ടോട്ടെ. കണ്ടോ നാട്ടാരേ, കണ്ടോ എന്നാട്ടാരേ, ഉണ്ണിടം മയെ കണ്ടോരുണ്ടോ, കാലമതികാലേ കുരേന്ന് പോയില്ലേ, തിരികെ വന്നപ്പോ കണ്ടില്ലോളേ, കഞ്ഞി കുടിക്കാണ്ട് പഴം കഞ്ഞി കുടിക്കാണ്ട് കാലം പുലർ കാലേ പോയതാണേ, മേലെ കണ്ടത്തിൽ വിത്തേറിയാനായി നേരം പുലർന്നപ്പോ പോയതാണ്. ഇതിന്റെ ഡിവോഷനിൽ വേറെ സാധനമുണ്ട്, കണ്ടോ അയ്യനേ കണ്ടോ എൻ സ്വാമിയെ, കാണുവാൻ കൊതിയേറെയുണ്ടേ, രണ്ടും മണിച്ചേട്ടം പാടി ഉണ്ടെന്നുള്ളിലെ അയ്യന്റെ ശ്രീരൂപം, ദുഃഖം മാറ്റുന്ന ദിവ്യരൂപം, കല്ലുണ്ട് മുള്ളുണ്ട് വനജീവികൾ പലതുണ്ട്, അന്തനാം എന്നെ കാത്തിടണേ, കഥനം മാത്രം വിരിഞ്ഞോര പൂന്തോപ്പിൽ ഒരു കുളിർ കാറ്റായി വരികില്ലേ നീ, മാമലകൾ പെയ്യുന്നു മഞ്ഞു പൊഴിയുന്നു, കണ്ണിനു കണ്ണായൻ ചാരേയുണ്ടേ, കണ്ടു ഞാൻ അയ്യനേ അയ്യൻ അയ്യപ്പനേ, പാദം തൊട്ടു വണങ്ങിടുന്നു, കണ്ടു ഞാൻ അയ്യനേ അയ്യൻ അയ്യപ്പനേ, പാദം തൊട്ടു
വിട്ടു വണങ്ങിയിടുന്നു സ്വാമി. എനിക്ക് ഈ പാട്ടുകളൊക്കെ പാടുമ്പോൾ എന്താണെന്നറിയില്ല, അറിയാതെ കണ്ണു നിറഞ്ഞു പോകും. അത് മണിച്ചേട്ടൻ പാടി വച്ചേക്കുന്നതിന്റെ ആ ഒരു ഫീൽ ആണോ എന്ന് അറിയില്ല. അല്ലെങ്കിൽ എനിക്ക് അയ്യപ്പ സ്വാമി എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭഗവാനാണ്, അതുകൊണ്ടായിരിക്കാം. എന്തായാലും അതൊരു ഭയങ്കര ഒരു സംഭവമാണത്. നമുക്ക് എവിടെയെങ്കിലും ഒരു കടയിൽ കയറി ഒരു ചായ എങ്കിലും കുടിച്ചാലോ എന്നൊരു ഐഡിയ ഉണ്ട്, പക്ഷെ ഇവിടെ കാണുന്നില്ല. ഇനി ഇവിടെ ചായ കിട്ടാൻ ഭയങ്കര ഒരു ബുദ്ധിമുട്ടാണ്, കാരണം ഇവിടെയുള്ള ആളുകളുടെ ഇടയ്ക്കിടയ്ക്ക് ഓരോ കാലി അടിക്കുന്നത്. നമ്മള നമ്മുടെ പ്രശാന്ത് മേനോന്റെ കടയിൽ നിന്ന് ചായ കുടിച്ച് അതെ വിചാരിതമായിട്ട് നമ്മൾ പഴയ സുഹൃത്തിനെ കണ്ടു. പുള്ളി തൃശ്ശൂർ ഒരു ഇഡ്ലി, ചെന്നൈ ഇഡ്ലി മൈക്കനാൽ ഭാഗത്ത് ഒരു ഒരു കടയുണ്ട്, അടിപൊളി കട, സൂപ്പർ കട, അടിപൊളി കട. അതുപോലെ ഇഡ്ലിക്കട, ചെന്നൈ ഇഡ്ലി എന്നാണ് പേര്. അവിടെ അവിടെ പ്രത്യേകിച്ച് വെച്ചാല് സൂപ്പർ ഫുഡാണ്, അടിപൊളി ഫുഡ്. അവിടെ ഒരു ബിസ്ക്കറ്റ് ചായ എന്നാണ്, വെജിറ്റബിളാ, ബിസ്ക്കറ്റ് ചായ എന്നാണ് സംഭവം. ഞാൻ കുടിച്ചിട്ടില്ല, പക്ഷെ ഒരുപാട് ചാനലുകളൊക്കെ വന്നിട്ട് ഒരുപാട് ഇന്റർവ്യൂസും വ്ളോഗൊക്കെ വന്നിട്ടുള്ളതാണ്. ഞാൻ കണ്ടിട്ടില്ല, ഞാൻ കുടിച്ചിട്ടില്ല. അവിടെ കുടിക്കണം, കാണണം. പക്ഷെ അതിനെ വളരെ വിചാരം, ഞാൻ സ്ഥിരം പോണ കടയാ, പക്ഷെ ഇവന്റെ കടയാണ് എനിക്കറിയുള്ളൂ. പഴയ നമ്മുടെ ഒരു പ്രൊഡ്യൂസറൊക്കെയാണ്. അപ്പൊ ഏതായാലും ഇപ്പൊ നമ്മള് ഈ ഒരു യാത്രയിൽ ഇങ്ങനെ കുറെ അവിടെ ചെന്ന് ഇവനെ കണ്ട് അവന്റെ കയ്യിലുള്ള വാച്ച് അതാണ് പറഞ്ഞില്ല. പ്രശാന്തിനെ കണ്ടു, പ്രശാന്തിന് 12 വർഷത്തിന് ശേഷം കാണുന്നത്, ഇവിടെ ഫേസ്ബുക്കിലൂടെ ബന്ധം മാത്രമേ ഉള്ളൂ. പക്ഷെ ഇവിടെ അഭിജയ പെട്ടെന്ന് കണ്ടപ്പോൾ അവനും ഞെട്ടിപ്പോയി, ഞാനും ഞെട്ടിപ്പോയി. കെട്ടിപ്പിടിക്കലും വർത്താനം പറയലും, പൈസ ഒന്നും മേടിച്ചില്ല, ഭക്ഷണം ചായ കുടിച്ച പൈസ കൊടുത്തിട്ട് അവസാനം അവന്റെ ഒരു വാച്ച് ഇതാ വാച്ച് അപ്പൊ തന്നെ എടുത്ത് എന്റെ കയ്യിൽ കെട്ടി തന്നെ ചേട്ടൻ തരല്ല, ഇപ്പൊ തരാമൊന്നുമില്ല എന്ന് പറഞ്ഞു. വലിയ സന്തോഷം അതിന്റെ വാച്ച്. ഞാനങ്ങനെ വാച്ച് കിട്ടാത്ത ഒരാളൊക്കെയാണ്, അങ്ങനെ അതുപോലെ എനിക്കും ഒരു വാച്ച് കിട്ടി. ഈ വാച്ച് എന്റെ ഒരു സുഹൃത്തായ വിനോദ് പാലങ്ങാട് എന്ന് പറയുന്ന ഒരു എനിക്ക് വളരെ ഇഷ്ടമുള്ള ഒരു എന്നെ അതുപോലെ എന്നെ മനുഷ്യരുടെ ഒക്കെ ഇഷ്ടപ്പെടുന്ന ഒരു ഭയങ്കര ഒരു ആരാധകനും ഒരു സ്നേഹമുള്ള ഒരാളാണ് വിനോദ്. നാടക സംവിധാനം ചെയ്യുന്ന ആളാണ്, ഒരുപാട് ഷോർട്ട് ഫിലിംസ് ചെയ്തിട്ടുണ്ട് ആള്. ഇതുപോലെ എനിക്ക് പ്രോഗ്രാം എന്റെ വൈഫ് തന്നിട്ടുണ്ട് ഫാസ്റ്റ് ട്രാക്കിന്റെ സൂപ്പർ വാച്ച്. അങ്ങനെയൊക്കെ അത് നല്ലൊരു തേക്കടി, തേക്കടിയുടെ തേക്കടി എന്നല്ല തേക്കിന്റെ അടിയായിരിക്കുള്ളു. നല്ല അടിപൊളി കാണുന്ന ഇടതൊന്നും വിഷയമല്ല ശശി, ഞാൻ ഇവിടുന്ന് വരുന്ന നിലമ്പൂരിന്നാ ഞാൻ വരുന്നത്. നമ്മുടെ അല്ലാത്ത കാടൊന്നും ഈ ലോകത്തില്ല, മനസ്സിലായോ. പശ്ചാത്തലം നല്ല വെള്ളച്ചാട്ടവും ചക്കപ്പലാണ്, അടിപൊളി സ്ഥലമാണ്. പ്രകടകളെ കാണുന്നുണ്ട്. ഈ സ്ഥലത്തിന്റെ പേരെന്താ? സ്ഥലത്തിന്റെ പേരെന്താ? നല്ല അടിപൊളി പരിപ്പ് വട. ഇത് നമ്മളിപ്പോ ഓഗ്രാൻഡ് പോണ വഴിക്ക് നമ്മളൊരു കടയില് ഇവിടെ വലിയ പരിപ്പാടം കിട്ടുന്നുണ്ട് പകുതിപ്പാലം. പകുതിപ്പാലം പറയാം. ആരിലൊക്കെ ഇങ്ങനെ പോകുമ്പോ ഈ കടയിൽ കയറി വലിയ പരിപ്പാടി ചായ കിട്ടും. അതുപോലെ നമ്മളൊക്കെ ഇത്രയും ദൂരമൊക്കെ യാത്ര ചെയ്യുന്ന സമയത്ത് കുറച്ചേരം ഒന്ന് റെസ്റ്റ് ചെയ്യാനൊക്കെ ഉള്ള സൗകര്യം ഉണ്ട് അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ. ഒന്ന് അങ്ങോട്ടൊന്ന് ക്യാമറ വെച്ച് വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്, അതൊക്കെ ഇവിടെ ഇരുന്ന് അപ്പൊ വെള്ളച്ചാട്ടമൊക്കെ ഉണ്ട്. നമുക്ക് ഇവിടെ ഒന്ന് ഇങ്ങനെ ഇതൊക്കെ ഇരുന്ന് കാണും, കാഴ്ചകളൊക്കെ കാണുകയും ചെയ്യാം. Thank you.
തേക്കടി എത്തിയിട്ടുണ്ട്. പെരിയാർ പെരിയാർ റിസോർട്ട് ആയിരുന്നു, അതെ കെ ടി സിയുടെ പെരിയാർ റിസോർട്ട്, റിസോർട്ടാണ് ഒരു ഭയങ്കര ഒരു അവിടെയാണ് ഞങ്ങൾക്ക് താമസമൊക്കെ. അപ്പം ഞങ്ങൾ പ്രോഗ്രാം 7 മണിക്കാണ്. അപ്പം ഇനി എന്തായാലും പിന്നെ കാണാം അല്ലേ. ഓക്കെ. ഒറ്റ ചോദ്യം അങ്ങോട്ട് കുറെ ചോദ്യം ചോദിച്ചോ.